ലോഡ്ജുകളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ച് 1.5 കോടിയിലധികം രൂപയുടെ കവർച്ച നടത്തിയ തമിഴ്നാട് സ്വദേശി പോലീസ് പിടിയിൽ. ചെന്നൈ കോറമ്പേട്ട് നടരാജപുരം രാമസ്വാമി അയ്യർ സ്ട്രീറ്റിൽ മുരുകനെയാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ദേബേഷ് കുമാർ ബെഹ്റയുടെ നേതൃത്വത്തിലുള്ള ആന്റി തെഫ്റ്റ് സ്ക്വാഡ് കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. 10 മൊബൈൽ നമ്പറുകളുള്ള ഇയാളുടെ ഏറ്റവും പുതിയ നമ്പർ കണ്ടെത്തി ആന്ധ്ര സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ് നടത്തിയത്. വിവിധ നഗരങ്ങളിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവർ തങ്ങുന്ന ഹോട്ടലുകളും ലോഡ്ജുകളും കേന്ദ്രീകരിച്ച് മുറിയെടുക്കുന്ന പ്രതി മുറിയുടെ താക്കോലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി പിന്നീട് അതേ ലോഡ്ജിൽ മുറിയെടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് തുറന്ന് പണവും സ്വർണവും കവർച്ച ചെയ്യുകയാണ് ചെയ്തിരുന്നത്. വിവിധ പേരുകളിൽ വ്യാജ വിസിറ്റിംഗ് കാർഡ് ഉണ്ടാക്കിയാണ് ഇയാൾ മുറിയെടുത്തിരുന്നത്. രാജീവ് കുമാർ ശുക്ല, അനിൽ അഗർവാൾ എന്നീ പേരുകളിൽ ഇയാളുടെ ഫോട്ടോ പതിച്ച വ്യാജ പാൻ കാർഡുകളും കണ്ടെത്തിയിട്ടുണ്ട്. മറാഠി, തെലുങ്ക്, തമിഴ്, മലയാളം, ഒഡിയ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ ഇയാൾക്ക് കൈകാര്യം ചെയ്യാനറിയാം. കൊല്ലം ശ്രീനിവാസ ടൂറിസ്റ്റ് ഹോമിൽ താമസിച്ച എറണാകുളം കണയനെല്ലൂർ ഏലൂർ പറമ്പിൽ വീട്ടിൽ മുരുകേഷ് ഷേണായിയുടെ 2,25,000 രൂപ, ചിന്നക്കട രോഹിണി ലോഡ്ജിൽ നിന്ന് തരുൺ പർദയുടെ 1,75,000 രൂപ, ഉമാമഹേശ്വരി ലോഡ്ജിൽ നിന്ന് സതീഷ് ഷഹ്ലോട്ടിൻ്റെയുടെ 3,00,000 രൂപ, എറണാകുളം ബ്രോഡ്വേയിലെ മോഡേൺ ലോഡ്ജിൽ നിന്ന് 3,60,000 രൂപ എന്നിവ ഇയാൾ കവർന്നിരുന്നു. കവർച്ച ചെയ്യുന്ന പണവും സ്വർണവും തിരുപ്പതിയിലും ഗുണ്ടൂരിലും മുംബൈയിലുമുള്ള ഭാര്യമാരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. പിന്നീട് മറ്റുള്ള കച്ചവടക്കാരും താമസിക്കുന്ന ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് അവിടെ റൂമെടുത്തിട്ട് ആ റൂമിൻ്റെ താക്കോൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും 10-15 ദിവസത്തിനിടയിൽ വീണ്ടും അവിടെ നിന്ന് റൂമെടുത്തതിന് ശേഷം പല പേരുകളിലാണ് ഞങ്ങൾ റൂമെടുക്കുന്നത്. എടുത്തതിന് ശേഷം ആ റൂമിൽ ആളില്ലാത്ത സമയത്ത് റൂം തുറന്ന് റൂമിലുള്ള മുഴുവൻ സാധനങ്ങൾ മോഷണം ചെയ്ത് കൊണ്ടുപോകേണ്ടി പ്രതിയെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.